എല്ലാവർക്കും ദീപാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ മസാലയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയും ചോറിന്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന സ്പൈസി ആയിട്ടുള്ള ഒരു കറിയാണ് കോളിഫ്ലവർ മസാല. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കോളിഫ്ലവർ മസാല തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് കോളിഫ്ലവർ ആണ് എടുത്തിട്ടുള്ളത്. ഇത് വെള്ളം തിളപ്പിച്ച് അതിൽ ഉപ്പും അല്പം മഞ്ഞപ്പൊടിയും ഇട്ട് ഇത് ഒന്ന് ചൂടാക്കി എടുത്തതാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് പുഴുക്കളോ അല്ലെങ്കിൽ അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതിനുശേഷം ചെറുതായി അതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 1 തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തത്, 4 പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്, 3 മീഡിയം സൈസ് സവാള കട്ട് ചെയ്തെടുത്തത്. ഇനി വേണ്ടത് പൊടികളാണ്. 2 ടീസ്പൂൺ മുളക് പൊടിയും, ഈ മുളക് പൊടി കാശ്മീരി മുളകും സാദാ മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. മല്ലിപ്പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇനി കോളിഫ്ലവറിൽ മിക്സ് ചെയ്യാനുള്ള മാവാണ്. അതിനായിട്ട് 3 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഉപ്പ്. ഇനി കോളിഫ്ലവർ വറുത്ത് കോരുന്നതിന് ആവശ്യമായിട്ടുള്ള എണ്ണ. ഇത്രയുമാണ് കോളിഫ്ലവർ മസാല തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ആദ്യം നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവെല്ലാം ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ, മൈദമാവ്, അരിപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1 ടീസ്പൂൺ എണ്ണ. എണ്ണ ഞാനിപ്പോ റൈസ് ബ്രാൻഡ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം നല്ലപോലെ വെള്ളം എല്ലാം വാർത്തെടുത്തതാണ്, അതുകൊണ്ട് ഇതിൽ അല്പവും വെള്ളം ഇല്ല. ഇത് നല്ല ഡ്രൈ ആയിരിക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം നോക്കിട്ട് ഒഴിച്ചാൽ മതി. കോളിഫ്ലവറിൽ ഇതെല്ലാം കോട്ട് ചെയ്ത് കിട്ടുന്ന പരുവത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പൊ ഒരുപാട് വെള്ളം ആയി കഴിഞ്ഞാൽ എണ്ണ ഒരുപാട് പിടിക്കും. അപ്പൊ ഈ ഒരു പരുവത്തിനാണെങ്കിൽ വലിയ എണ്ണ അധികം പിടിക്കത്തില്ല. ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കുന്നതിനായിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ചിരിക്കാം. ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെക്കാം. ഞാൻ ഇൻഡക്ഷൻ കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നത്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കോളിഫ്ലവർ വറുത്തെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള കോളിഫ്ലവറും കൂടെ ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കി കോളിഫ്ലവറും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ഈ എണ്ണയിൽ നിന്ന് കുറച്ച് നമുക്കങ്ങ് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കാം. പച്ചമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞുവെച്ചിരിക്കുന്ന സവാള അരി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഗോൾഡൻ കളർ ആവുന്നതുവരെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. സോസുകളൊന്നും തന്നെ ആഡ് ചെയ്യാതെ നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു മസാലയാണിത്, കോളിഫ്ലവർ മസാല. ഞാനിവിടെ സോസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. സവാള ഒരുവിധം മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയും കോളിഫ്ലവറും എല്ലാം ഒന്ന് മിക്സായി കിട്ടുന്നതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു മസാലയാണ്, വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ചോറിന്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയോ ഏതിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണിത്. നമുക്ക് സാധാരണ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്. ഇതിന് ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് ആവിയേറ്റാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്, ഇന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ മസാല, ഗോബി മസാല തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള കോളിഫ്ലവർ മസാലയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും പുതിയൊരു വിഭവവുമായി നമുക്ക് കാണാം.